കുമ്മി. ആ ഇനി വലത്തേക്ക്. ദേ പടിയുണ്ടേ. ആ ഇനി കണ്ണു തുറന്നോ. കുരുത്തം കേട്ട പിള്ളേര് കുണ്ടിപ്പുറയിലിട്ടാ പടക്കം പൊട്ടിക്കുന്നേ. എന്താ ചേച്ചി? അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിയാ. എന്റെ ഉണ്ണിക്കുട്ടനുള്ള കൈ നീട്ടം രാവിലെ തന്നെ കൊടുക്കണ്ടേ. മക്കളെ കൈ ഇങ്ങോട്ട് നീട്ടിക്കേ. കണ്ണടച്ചോ, കണ്ണടച്ചോ. കണ്ടോ, ഉണ്ണിക്കുട്ടൻ പടക്കമൊന്നും പൊട്ടിക്കുന്നില്ലേ. അച്ഛൻ എവിടെ പോയി? ഇന്നലെ വരുമെന്നും പറഞ്ഞ് പോയതല്ലേ, വന്നില്ലേ? ഇല്ല ചേച്ചി. അല്ല, ഞാൻ അറിയാൻ മേഞ്ഞിട്ട് ചോദിക്കുക, ഈ മോഹനം കുഞ്ഞിന് എന്തിന്റെ സൂക്കേടാ? നല്ലൊരു ദിവസമായിട്ട് വീട്ടിലിരിക്കാത്ത ചുമ്മാ. വിഷുവിന് പടക്കം വാങ്ങിച്ചിട്ട് വരാന്ന് പറഞ്ഞ അച്ഛനാ. ഇപ്പൊ അച്ഛനും ഇല്ല, പടക്കവും ഇല്ല. അമ്മേ, ഞാൻ എപ്പോഴും ഇനി പടക്കം പൊട്ടിക്ക. അച്ഛൻ വന്നിട്ട് പൊട്ടിക്കാം കേട്ടോ. വേണ്ട, എനിക്ക് ഇപ്പൊ പടക്കം പൊട്ടിക്കണം. കുളിക്കണ്ടേ? വേണ്ട, കുളിക്കണ്ട, എനിക്ക് ഇപ്പൊ പടക്കം പൊട്ടിക്കണം. അമ്മ പുതിയ ഉടുപ്പൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, കുളിച്ചിട്ട് അതൊക്കെ ഇട്ട് നമുക്ക് അമ്പലത്തിൽ പോണ്ടേ. വേണ്ട, ഞാൻ വരുന്നില്ല, എനിക്ക് ഇപ്പൊ പടക്കം പൊട്ടിക്കണം. അയ്യോ, ഉണ്ണിക്കുട്ടൻ കരയുന്നോ? ആൺകുട്ടികൾ കരയുന്ന നാണക്കേടല്ലയോ. അല്ലെങ്കിൽ തന്നെ ഈ പടക്കമൊക്കെ എന്തിനു കൊള്ളാം, വെറുതെ പൊട്ടിച്ച് കളയാനല്ലാതെ. വാശി പിടിക്കല്ലേ, പൊട്ടിക്കാം പൊട്ടിക്കാം പൊട്ടിക്കാം. നാട്ടിലെ പേക്കിരി പിള്ളേരുടെ അടുത്തുനിന്ന് തന്നെ രാവിലെ കൈനീട്ടം മേടിക്കാൻ വേണ്ടിയില്ല, തരാൻ വേണ്ടി വന്നാ. ബൈ ദ ബൈ, എനിക്ക് പ്രധാനപ്പെട്ട ഒരു സഗതി കൈമാറാനുണ്ട്. ഏ ഉണ്ണിക്കുട്ടാടാർപ്പടക്കങ്ങൾ, ലാത്തിരി പൂത്തിരി കമ്പിത്തിരി മത്താപ്പ്, ഓലപ്പടക്കം പിടിപ്പടക്കം അവിടെ പോണ്ടേ. ഉണ്ണിക്കുട്ടിന് പടക്കം വാങ്ങാൻ മാഷ് കുറച്ച് കാശി തന്നിരുന്നു. രാവിലെ തന്നെ ഞാൻ പടക്കം ഇട്ടിട്ട് പോന്നു. ദാറ്റ്സ് ഓൾ. പോട്ടെ ചേച്ചി. നീ വീട്ടിലോട്ട് ആണെങ്കിൽ ഞാനും കൂടി എന്റെ പുറകെ കയറാടാ. അയ്യടാ, പുറകെ കയറ്റാൻ പറ്റിയ സാധനം ഞടഞ്ഞ് വന്നാ മതി. എടാ അവിടെ നിക്ക്, ഞാനും കൂടെ വരാം. എടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവിടെ നിക്ക്. അമ്മേ, അച്ഛൻ എപ്പോഴാ എനിക്ക് കൈനീട്ടം തരുന്നേ? അമ്മേ, അച്ഛൻ എപ്പോഴാ എനിക്ക് കൈനീട്ടം തരുന്നേ? ഉണ്ണി ചോദിച്ചത് കേട്ടില്ലേ? ഞാൻ ഇതിനൊക്കെ എന്ത് സമാധാനമാ പറയേണ്ടത്? അച്ഛന്റെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങാനും ഓണത്തിനും വിഷുവിനും ഒക്കെ ഒപ്പം വരുന്ന സദ്യ ഉണ്ടാനും ഒന്നും അമ്മയുടെ ഉണ്ണിക്കുട്ടന് യോഗമില്ലാന്ന് ഇതുവരെ മനസ്സിലായില്ലേ? എല്ലാ കുട്ടികളുടെ അച്ഛന്മാരെ പോലെയാണോ മോന്റെ അച്ഛൻ? ഉണ്ണിക്കുട്ടന്റെ അച്ഛൻ നടനല്ലേ, സിനിമയിലെ വലിയ നടൻ. Okay.
ഒറ്റപ്പാലം എത്തിയോ? എത്തിയൊന്നു, ഒറ്റപ്പാലം കഴിഞ്ഞിട്ട് രണ്ട് സ്റ്റോപ്പായി. ഞാനിവിടെ ഇറങ്ങിക്കോളാം. ചേട്ടാ ഒരു ചായ. ലൈറ്റോ മീഡിയോ സ്ട്രോങ്ങോ? ഡബിൾ സ്ട്രോങ്. ആ ചായ എന്ന് പറഞ്ഞാൽ അത് കടുപ്പത്തിൽ തന്നെ ആവണം, അല്ലെങ്കിൽ ഒരു ഉഷാറാവില്ല അല്ലേ. ഇതിന് മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഇവിടെ ഈ സിനിമയൊക്കെ സംവിധാനം ചെയ്യുന്ന ലാൽ ജോസറിന്റെ വീട്. അയ്യോ, ലാൽ ജോസിനെ അന്വേഷിച്ച് വന്നാണോ? നേരത്തെ പറയണ്ടേ, രണ്ട് കഷ്ണം പുട്ടും കടലക്കറി എടുക്കാം. വേണ്ട ചേട്ടാ, എന്നാ നാല് ചൂടുള്ള ദോശ എടുത്താലോ? വേണ്ടാഞ്ഞിട്ട് ചേട്ടാ, ഇവിടെ നിന്ന് അധികം ദൂരമുണ്ടോ? ദൂരമുണ്ടോ എന്ന് ചോദിച്ചാ നിങ്ങൾ അപ്പുറത്തെ ബസ് സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടിയിരുന്നത്. അയ്യോ, ഇന്നിപ്പോ വിഷുവായത് കാരണം ഓട്ടോക്കാരൊക്കെ ഒരു വഴിയായിരിക്കും. നേരെ വെച്ച് പിടിച്ച കാഴ്ചയൊക്കെ നടക്കാനുള്ള ദൂരമല്ലോ. ഇങ്ങനെ നമ്മുടെ ലാലുവിനെ കാണാൻ വന്നതാ. നീ ആ വഴിക്കല്ലേ, ഒന്നാക്കി കൊടുക്കടോ. പ്ലീസ് കെട്ടിൻ. കയറിക്കോളൂ, ഓനാക്കി തരും. വലിയ ഉപകാരം. ആ എന്നാ പോവാം. ഓയ് ഈ സിനിമയിലെ കാണുന്ന വരിക്കാശ്ശേരി മന ഇവിടെ അടുത്താണോ? ഏ വലിയ ദൂരമില്ല. പിന്നെ ഈ സവർണ ഫാസിസ്റ്റ് പടങ്ങളാണല്ലോ അവിടെ ഷൂട്ട് ചെയ്യാറ്, ഞങ്ങള് ശ്രദ്ധിക്കാറില്ല. നിങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യം. എന്തോ, മിക്കവാറും എല്ലാ ദിവസവും അവിടെ ഷൂട്ടിംഗ് കാണുമല്ലോ. സിനിമാ നടന്മാരെ നടിമാരെയൊക്കെ അടുത്ത് കാണാമല്ലോ. നടന്മാര് അല്ല, ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. ഈ ലാൽ ജോസിനെ കണ്ടിട്ട് ഇപ്പൊ എന്താ കാര്യം? ഒരു ചാൻസ് കിട്ടുമെന്ന് അറിയാനാ. ഇറങ്ങ. എന്തോ ചേട്ടാ, അതാ വീട് കയറി ചെല്ല്. കൊള്ളാം കൊള്ളാം.